മിറക്കിൾ ഹോം പ്രൊജക്റ്റ്. മൂന്ന് ഭവനങ്ങളാണ് ഞങ്ങൾ കുന്നുമ്പ്ര ഇടവകയിൽ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭവനത്തിൻ്റെ വെഞ്ചിരിപ്പായിരുന്നു ഇന്ന് താക്കോൽദാന കർമ്മം നടന്നു. അത് കൊടുക്കുന്ന താക്കോൽദാനം നിർവഹിക്കുന്നതിൻ്റെ ഫോട്ടോയൊന്നും ഇടുന്നില്ല, ആളുകളെന്നും കാണിക്കുന്നുമില്ല. ഏതായാലും ഇത് വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ ഒരു നിമിഷമാണ്. കാരണം ഒറ്റ രൂപ കയ്യിലില്ലാതെ ഞങ്ങൾ ആരംഭിച്ചതാണ്. പക്ഷേ 800,000 രൂപ കൊണ്ട് നിങ്ങൾ ഈ കാണുന്ന വീട് നമുക്ക് നിർമ്മിച്ച് മുഴുവൻ പണിയും തീർത്ത് നമുക്ക് താക്കോൽദാനം നടത്താൻ പറ്റി. ഇതിൻ്റെ ഫണ്ട് പ്രധാനമായിട്ടും മുഖ്യമായിട്ടും ഇതിൻ്റെ ഫണ്ട് സോഴ്സ് പ്രധാനമായിട്ടും രാജഗിരി ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാമാണ് നമ്മളെ സഹായിച്ചത്. നമ്മൾ വിശ്വാസ പരിശീലനത്തിൻ്റെ വിഭാഗത്തിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ ആരംഭിച്ചു. പക്ഷേ നമുക്ക് ഫണ്ടൊക്കെ ക്രമീകരിച്ചു വന്നത് നമ്മുടെ ഇടവകയിൽ തന്നെയുള്ള ബിനോയ് സാറ്, നമ്മുടെ കാറ്റീസം +2 അധ്യാപകനാണ്. അദ്ദേഹം രാജഗിരി കോളേജിൽ പ്രിൻസിപ്പലാണ്. അദ്ദേഹം വഴിയാണ് നമുക്ക് ഇതിൻ്റെ ഫണ്ടൊക്കെ ക്രമീകരിച്ച് കിട്ടിയത്. ഈ ഫണ്ട് എല്ലാം വന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ കുടുംബനാഥൻ്റെ അക്കൗണ്ടിലേക്കാണ് വന്നത്. മുഴുവൻ പണവും കുടുംബനാഥൻ്റെ അക്കൗണ്ടിൽ വന്നിട്ട് അദ്ദേഹമാണ് പൈസ നമുക്ക് ആവശ്യത്തിന് എടുത്ത് തന്നത്. അങ്ങനെയാണ് എൻ്റെ ഫണ്ടിങ് എല്ലാം നമ്മൾ ക്രമീകരിച്ചത്. അപ്പോൾ ഇന്ന് നമ്മുടെ രാജഗിരിയിൽ നിന്ന് രാജഗിരി സഹൃദയ ചാരിറ്റീസിൻ്റെ പോളച്ചനുണ്ടായിരുന്നു, ഷിൻഡു അച്ഛനുണ്ടായിരുന്നു, മീന മാം ഉണ്ടായിരുന്നു. ഇവർ മൂന്നുപേരും ഇവിടെ സന്നിഹിതരായിരുന്നു. അവർ അത്യാവശ്യമുള്ളതുകൊണ്ട് അവർ പോയി. ഏതായാലും വെഞ്ചിരിപ്പ് കർമ്മവും താക്കോൽദാനവും എല്ലാം ഭംഗിയായിട്ട് നടന്നു. ദൈവത്തിന് വലിയ നന്ദി പറയുകയാണ്. ഈ 800,000 നമ്മൾ കണ്ട നമുക്ക് അറിയാം, 800,000 രൂപ കൊണ്ട് നമുക്ക് ഇത്രയും മനോഹരമായിട്ട് മുഴുവൻ കാര്യങ്ങളും തീർത്തൊരു വീട് പൂർത്തിയാക്കാൻ പറ്റില്ല. ഇപ്പോൾ എല്ലാ സാധനങ്ങൾക്കും വില കൂടി, നിങ്ങൾ അറിയാമല്ലോ. അതിന് നമുക്ക് പൂർണ്ണമായിട്ടും കഴിഞ്ഞത് നമ്മുടെ കോൺട്രാക്ടർ ആൻ്റണി ചേട്ടൻ്റെ ഒറ്റ നല്ല സന്മനസ്സോടു കൂടിയുള്ള ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. അദ്ദേഹം ഇടവക്കാരൻ തന്നെയാണ്. നമ്മുടെ ഇടവയിൽ ഇപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരുന്ന ഈ മിറക്കിൾ ഹോം പ്രൊജക്റ്റിൻ്റെ 3 വീടുകളും അദ്ദേഹം തന്നെയാണ് നിർമ്മിക്കുന്നത്. സ്വന്തം വീട് പോലെ വളരെ കാര്യമായിട്ട് ഒരു ലാഭവും എടുക്കാതെ ഭംഗിയായിട്ട് ഉത്തരവാദിത്വത്തോടു കൂടി ഞങ്ങളോട് ചോദിച്ചും പറഞ്ഞും കൃത്യമായിട്ട് ട്രാൻസ്പെറൻ്റായിട്ട് അദ്ദേഹം ആ കാര്യം നിർവഹിച്ച് ഇന്ന് ഞങ്ങൾക്ക് താക്കോൽദാനം നിർവഹിക്കാനായിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് ആരണിച്ചാനു വലിയ നന്ദി പറയുകയാണ്. കാരണം ഇത്രയും പെട്ടെന്ന് നമുക്ക് ഒട്ടും സമയം കൂടിപ്പോകാതെ ഈ മഴയുടെ സമയത്ത് അധികം നീണ്ടു പോകാതെ ഇവർക്ക് മനോഹരമായിട്ട് ഈ വീട്ടിലേക്ക് ഇന്ന് കയറി താമസിക്കാൻ തുടങ്ങിയത് വലിയ ദൈവാനുഗ്രഹമായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ആനണി ചേട്ടൻ, അതിന് ഞാൻ വളരെ മനസ്സ് നിറഞ്ഞ് നന്ദി പറയുകയാണ്. ഇത്രയും കൃത്യമായിട്ട് നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റിയത്. പിന്നെ ഇതിൻ്റെ എല്ലാ കണക്കും ഓഡിറ്റ് ചെയ്യുന്ന നമ്മുടെ ചെമ്മരപ്പള്ളി വർക്കിച്ചേട്ടൻ ഇവിടെയുണ്ട്. ഒരു പ്രായം നിങ്ങൾ കണ്ടോ, തല നരച്ച ആളാണ്. അവിടെ ഇടവകയിലൊരു കാരണവരാണ് അദ്ദേഹം. വളരെ നമുക്ക് വിശ്വസിക്കാവുന്നയാൾ, കൃത്യമായിട്ട് കണക്ക് ഓഡിറ്റ് ചെയ്ത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ള ആൾ. ആ കണക്ക് മുഴുവൻ ഓഡിറ്റ് ചെയ്ത് അതിൻ്റെ ബില്ലും വൗച്ചറും എല്ലാം വെച്ചിട്ട് അടുത്തയാഴ്ച നമ്മൾ വിശ്വാസ പരിശീലന വിഭാഗത്തിൽ ആ കണക്ക് അവതരിപ്പിക്കുന്നതോടുകൂടി ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പൂർണ്ണമാകും. അപ്പോൾ എന്നെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇത് വലിയൊരു അനുഭവ സാക്ഷ്യമാണ് പ്രിയമുള്ളവരെ. ഞങ്ങൾ ഈ വീടിൻ്റെ പണി ആരംഭിച്ചു തുടരെ തുടരെ. ഞാൻ പറഞ്ഞല്ലോ, 2 വീടുകൾ കൂടി നമുക്കിവിടെ സ്പോൺസറായിട്ട് കിട്ടി. അതിനും വലിയ ദൈവാനുഗ്രഹം. 2 വീടിൻ്റെയും പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാവിലെ 9:30 ഒരു വീടിൻ്റെ കല്ലിട്ടതിന് ശേഷമാണ് ഞങ്ങൾ ഈ വീടിൻ്റെ വെഞ്ചിരിപ്പിന്. ഞങ്ങൾ വിശ്വാസ പരിശീലന വിഭാഗം അധ്യാപകർ ഇവിടെയുണ്ട്, ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ സാജൻ സാറുണ്ട്, കൈക്കാരൻ നമ്മുടെ കൈക്കാരന്മാരുണ്ട്, പിന്നെ അതുപോലെ തന്നെ ആൻ്റണി ചേട്ടനുണ്ട്, വിശ്വാസ പരിശീലന വിഭാഗം അധ്യാപകരെല്ലാവരും ഉണ്ട്, സിസ്റ്റേഴ്സുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വളരെയധികം എല്ലാവരോടും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ കൈക്കാരന്മാരൊക്കെ ആയാലും, ജെയിംസ് ആയാലും, നമ്മുടെ വർക്ക് ചേട്ടനായാലും വളരെയധികം ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിനോട് സഹകരിച്ചിട്ടുണ്ട്. അവരുടെ സന്മനസ് ഇതിൻ്റെ കൂടെയുണ്ട്. അവർക്കും നന്ദി പറയുന്നു. എല്ലാവർക്കും ഒറ്റ വാക്കിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. ഒരാൾ എടുത്ത് പറയേണ്ടതുണ്ട്, ബിനോയ് സാറാണ്. ചാക്കുംപള്ളി ബിനോയ് സാർ, ചാക്കുംപള്ളി ബിനോയ് സാർ ഞാൻ പറഞ്ഞ നേരത്തെ സൂചിപ്പിച്ച ആൾ തന്നെ. രാജഗിരിയിൽ പ്രിൻസിപ്പലാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സന്മനസ്സാണ്. എന്നാൽ ഒരാളുടെയും മുഖം കാണിക്കാനോ അതല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റി ഇഷ്ടമല്ല പുള്ളിക്ക്. അതുകൊണ്ട് എനിക്ക് അത്യാവശ്യമുള്ളതുകൊണ്ട് പുള്ളി പോയി ചെയ്തു. ഇത്രയും നേരം ഇവിടെ കൂടെ ഉണ്ടായിരുന്നു. മുഴുവൻ ഫണ്ടും ക്രമീകരിച്ച് തന്നത് ബിനോയ് സാറിൻ്റെ കെയർ ഓഫിലാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മദർ ഇവിടെയുണ്ട്, സ്ട്രാഞ്ചിയോ മദറിൻ്റെ നേതൃത്വത്തിൽ അവരുടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ നമുക്കൊരു 50,000 രൂപ തന്നിട്ടുണ്ട്. സയൻസ് സാറ് 25,000 രൂപ തന്നിട്ടുണ്ട്. സിസി ടീച്ചറിൻ്റെ ബോയ് സാറിൻ്റെ ചെറിയൊരു കോൺട്രിബ്യൂഷനുണ്ട്. എൻ്റെ യൂട്യൂബിൽ കുർബാന കാണുന്ന ഒരു ചേച്ചി, അവർ മദ്രാസിലാണ് അവർ താമസിക്കുന്നത്, ചേച്ചിയും ഒരു 15,000 രൂപ തന്നിട്ടുണ്ട്. അങ്ങനെ പലരുടെയും ചെറിയ ചെറിയ സഹായങ്ങളും, സഹൃദയ ചാരിറ്റീസിൻ്റെ 25,000 രൂപയുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് പിന്നെ കൊണ്ട് വീട്ടുകാരുടെ 1,00,000 രൂപയുള്ള അവരുടെ മെറ്റീരിയൽസ് അവരുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ തുടങ്ങാൻ അവർക്ക് പറ്റിയില്ല.
പക്ഷെ നമ്മളെല്ലാവരും കൂടി അത് ഒന്ന് ഒരുമിച്ച് നിന്നപ്പോൾ വലിയ പ്രാർത്ഥനയോടുകൂടി ഒരുമിച്ച് നിന്നപ്പോൾ നമുക്കത് പെട്ടെന്ന് പൂർത്തിയാക്കാൻ സാധിച്ചു. ഒരിക്കൽ കൂടി എന്നെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരു നന്ദി പറയുകയാണ്. അതോടൊപ്പം ഇത് ഒരു അനുഭവ സാക്ഷ്യമാണ്, വലിയ ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാണിത്. ഇത്രയും നേരം വലിയ മഴയായിരുന്നു, ഇപ്പോൾ വലിയ മഴയൊന്നുമില്ല, ശാന്തമായിട്ട് തീരുന്നു. ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ നിന്ന് പിരിയും. ഒരു കാര്യം കൂടി പ്രത്യേകം എടുത്തു പറയാനുള്ളത്, ഇതാരുടെയും കഴിവൊന്നുമല്ല, ഇതാരുടെയും മിടുക്കുകൊണ്ടുമല്ല. ഈ പരിശുദ്ധ കുർബാനയുടെ വലിയൊരു ശക്തിയാണ് ഇവിടെ എല്ലാം കാണുന്നത്. ഇതിന് നന്ദി പറഞ്ഞപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ അവൻ നന്ദി പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞത്, ഇവിടെ കർത്താവ് ഇറങ്ങി വന്നതുകൊണ്ടാണ് ഇന്നിവിടെ വീട് വെഞ്ചിരിക്കാൻ പറ്റിയെന്ന് പറഞ്ഞാണ് അദ്ദേഹം. ഞങ്ങളെല്ലാവരും കൂടിയിരുന്ന് പറഞ്ഞാച്ചാൽ, ഇത് കർത്താവിൻ്റെ വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാനിതിനെ കാണുന്നത് എന്നാണ് ആ കുടുംബം ഇന്നിവിടെ ഒരു സാക്ഷ്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ ഈ പരിശുദ്ധ കുർബാനയുടെ വലിയൊരു ശക്തിയാണ് ഇതിലൂടെ കാണുന്നത്. ഒരുപാട് സഹായങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യാൻ കർത്താവ് ഇടയാക്കുന്നു. ഒരിക്കലും അത് നമ്മുടെ നേരിട്ട് ഒരക്കൗണ്ടിലേക്ക് ഒരു പണവും വരാതെ ആരുടെ ബെനഫിഷ്യറിയുടെ അക്കൗണ്ടിലേക്ക് കൃത്യമായിട്ട് ആ പണം കൊടുക്കാൻ എത്തിച്ചു കൊടുക്കാനായിട്ട് നമുക്ക് കഴിയുന്നുണ്ട്. അതിന് ഒരിക്കൽ കൂടി ഇതുമായിട്ട് സഹകരിക്കുന്ന, ബന്ധപ്പെടുന്ന, ഇത് ഈ തരാൻ മനസ്സ് കാണിച്ച എല്ലാവരെയും നന്ദിയോടുകൂടി ഓർക്കുകയാണ്. കാരണം നമുക്കൊക്കെ പണമൊക്കെ ഉണ്ട്, പക്ഷേ അത് കൊടുക്കാം എന്ന് വിചാരിക്കണമെങ്കിൽ, അങ്ങനൊരു തോന്നലുണ്ടാകണമെങ്കിൽ അത് ഈശോ തോന്നിപ്പിക്കണമാണ് പ്രിയമുള്ളവരെ. അതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയുന്നു. ഒപ്പം തന്നെ നമ്മുടെ സാജൻ സാറ് എടുത്തു പറയേണ്ട ആളാണ്, ഹെഡ് മാസ്റ്റർ. അതുപോലെ തന്നെ വേറെ നമ്മുടെ കുഞ്ഞച്ചൻ ചേട്ടൻ അറിയാം ഇവിടെയുണ്ട്. നമ്മുടെ എല്ലാ കാര്യങ്ങളും സഹകരിച്ച് നടത്തുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.